വെൽക്കം ടു ചാനൽ. സോ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും. സോ നമ്മളിന്ന് വൈകിട്ട് ഇങ്ങനെ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയില് നമ്മുടെ ഇൻട്രോ എടുക്കാന്ന് വിചാരിച്ചതായിരുന്നു. സോ നമ്മള് നമ്മുടെ ചാനല് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ അല്ലേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ഓൾ ഓപ്ഷൻ കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനലിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ. സോ നമ്മള് ഇപ്പൊ അടുത്തായിട്ട് നമ്മളെ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസത്തിന്റെ റെസിപ്പി, അതേപോലെ തന്നെ ഉമ്മാന്റെ സ്പെഷ്യൽ ഇഞ്ചിക്കറി റെസിപ്പി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരെല്ലാവരും കാണണേ, നമ്മൾ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാട്ടോ. സോ നമ്മൾ ഇന്നും ചെയ്യാൻ പോകുന്നത് എന്താണ്? ഓണം ഓണം അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നമ്മുടെ സദ്യക്ക് കൂട്ടാൻ പറ്റിയ കയ്പില്ലാത്ത രീതിയിലുള്ള പാവക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പാവക്കറി സ്പെഷ്യൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, പാവക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരും കഴിച്ചു പോകും. കാരണം തീരെ കയ്പില്ല, നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിട്ട് അത് മാത്രം മതി. അത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ കയ്പില്ലാത്ത ഒരു നല്ല ടേസ്റ്റുള്ള ഒരു പാവക്കറിയാണ്. അപ്പൊ അത് നിങ്ങള് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കണം സദ്യയോടൊപ്പം, എന്നിട്ട് അതിന്റെ റിസൾട്ട് പറയും. സോ അപ്പൊ നമുക്കിനി ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ ഒരു പാവക്കയാണ് എടുത്തിരിക്കുന്നത്. ആ പാവക്ക ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ അത് ചെറുതായിട്ട് കനം കുറവായിട്ട് അരിഞ്ഞെടുക്കണം. എന്താന്ന് വെച്ചാൽ കനം കൂടുതലായി കഴിഞ്ഞാൽ കയ്പ്പ് അതിൽ നിൽക്കും. അപ്പൊ ഈ കനത്തിൽ നമ്മൾ അരിഞ്ഞെടുത്താൽ മതി. അപ്പൊ ഞാൻ അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/2 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അപ്പൊ കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ സവാള ഇങ്ങനെ കുരുകുരാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലൊരു 3 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് ഒരു ചെറിയ ഇതുപോലെ കഷ്ണമായിട്ട് അരിഞ്ഞിടണം. ഇനി അതിലേക്ക് ഒരു 3 വേപ്പില ഇട്ട് കൊടുക്കണം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റണം. അപ്പൊ സവാള അങ്ങനെ ഒരുപാട് കളറൊന്നും മാറണ്ട, നമുക്ക് പാവക്ക ഇട്ട് കൊടുത്ത് ഇട്ട് വേവിക്കാനുള്ളതാണ്. അപ്പൊ ഇത്രയും അങ്ങനെ ഒരു ഇത് വന്നാ മതി. ഇനി പാവക്ക ഇടാൻ, ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. ശരിക്ക് യോജിപ്പിച്ചു കൊടുക്കുക. നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കണം, എന്നാലേ അത് വെന്ത് കിട്ടുള്ളൂ. അപ്പൊ നമ്മളത് വേവുമ്പോഴേക്കും ഒരു 2 നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നമ്മൾ പുളി വാളമ്പുളിയാണ്, 2 നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളമ്പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കണം ഒന്ന് കുതിരാൻ വേണ്ടി. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാവക്ക ഒന്ന് വെന്തോന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പൊ പാവക്ക ശരിക്ക് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാവണം. ഇപ്പൊ അതൊക്കെ ചൂടായിട്ടുണ്ട്, ഇതിന്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. പുളി പിഴിഞ്ഞിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ പുളിവെള്ളം എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ സദ്യക്കൊക്കെ സൈഡായിട്ട് കൂട്ടുന്ന രീതിയിലുള്ള കുറുകിയ രീതിയിലുള്ള ഒരു പാവക്കറിയാണ്. അപ്പൊ നമുക്ക് ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിൽ ഇനി ഇത് ഒന്ന് കിടന്ന് പതുക്കെ ഒന്ന് കുറുകി വരണം. അതിനു വേണ്ടി നമ്മൾ അടച്ച് ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കണം. കറി ശരിക്ക് വറ്റി വന്നിട്ടുണ്ട്. നല്ല കുഴമ്പം പാകത്തിൽ ഇത് വേണ്ട, നല്ല കുഴമ്പം ഭാഗത്തിൽ വറ്റി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇതെങ്ങനെയായിട്ടുണ്ടെന്നുള്ളത്. നല്ല ടേസ്റ്റ് ഉള്ള കറിയാണ്, നല്ല ഉപ്പും എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓണത്തിന് സദ്യ ഉണ്ടാക്കുമ്പോ ഈ രീതിയിൽ പാവക്കറി ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിന്റെ കമന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ്സ് ബോക്സിൽ ഇടണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.